ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ ചെടി കണ്ടോ? ഇത് നന്നായി പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊരു പൂച്ചെടിയൊന്നുമല്ല. ചിലർക്കിത് കാണുമ്പോൾ കാപ്പിയുടെ ചെടിയെന്ന് തോന്നുന്നുണ്ടാവും. പക്ഷേ ഇത് കാപ്പിച്ചെടിയല്ല, ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. കണ്ടോ എന്തോരം പൂക്കളാണ്. ഇത് മക്കോട്ട ദേവ എന്ന് പറഞ്ഞ ചെടിയാണ്. ഈ ഫ്രൂട്ട് നമുക്ക് സാധാ ഫ്രൂട്ട്സ് പോലെ നേരിട്ട് കഴിക്കാം, മധുരമുള്ള അങ്ങനെയൊന്നുമല്ല. ഒരു മെഡിസിനൽ വാല്യൂ ഉള്ള ഫ്രൂട്ടാണ്. ഇതിൻ്റെ തൊലി ഉണക്കിയിട്ടെന്തോ മെഡിസിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഷുഗറിനൊക്കെയാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. കാണുമ്പോൾ കരുതും ഇത് നല്ലൊരു ഫ്രൂട്ടാണെന്ന്. പക്ഷേ നേരിട്ടത് കഴിക്കാൻ പറ്റില്ല. നമ്മുടെ കാലാവസ്ഥയിൽ ഇത് ഉണ്ടാകുന്നൊരു ചെടിയാണ്. കുറച്ച് ചെറുതായിട്ട് വെയിൽ കിട്ടിയാൽ മതി. നന്നായി വളരുന്നുണ്ട്. 2-3 വർഷം കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും വലുതായിട്ടുള്ളത്. ഈ ഫ്രൂട്ടിൻ്റെ ഉള്ളിലത്തെ കുരു യൂസ് ചെയ്യാൻ പറ്റില്ല. മേലത്തെ തൊലി ഭാഗമാണ് നമ്മൾ ഉണക്കിയിട്ട് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളത്. ഷുഗർ കുറയുന്നു എന്നൊക്കെയാണ്. കൂടുതലായി ഇതിൻ്റെ യൂസ് നമുക്കറിയില്ല. പക്ഷെ അത് കാണാൻ നല്ലൊരു ഫ്രൂട്ടാണ്.